കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഒരുങ്ങി ആലപ്പുഴ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഗ്രൂപ്പുകളായി തിരിച്ച് ഓരോ വീടുകളിലേക്കും വിത്തുകൾ നൽകിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബൃഹത്തായ കാർഷിക പദ്ധതി ഒരുങ്ങുന്നത്. ഇടവിള കൃഷിയിലൂടെ കൂടുതൽ ആളുകളെ മേഖലയിലേക്ക് ആകർഷിക്കുകയാണ് ലക്ഷ്യം. ആദ്യ വിളവെടുപ്പിന് ശേഷം കർഷകർക്ക് പണം നൽകി വിത്തുകൾ ശേഖരിക്കുന്നു. ഇതേ വിത്തുകൾ ഓരോ വീടുകളിലേക്കും സൗജന്യമായി വീണ്ടും എത്തിക്കാം. ഇരട്ടി വിളവ് ലഭ്യമാക്കാനും ഇടവേളകളില്ലാതെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിലൂടെ സാധിക്കും. ഇപ്പോൾ 5700ഓളം കിറ്റുകളാണ് എല്ലാ വീടുകളിലും കൊടുക്കാൻ വെച്ചത്. അതായത് കഴിഞ്ഞ വർഷത്തെ പദ്ധതി പ്രകാരം വിത്തുകൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവരിൽ നിന്നും നമ്മുടെ പഞ്ചായത്തിലെ പദ്ധതി ഈ വർഷത്തെ പദ്ധതി പ്രകാരമുള്ള പൈസ വെച്ച് അവരോട് വിലയ്ക്ക് വാങ്ങി എല്ലാ വീടുകളിലും കൊടുക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയും എല്ലാ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് മുഴുവനും ഇടവിളയുടെ ഒരു സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി തുടങ്ങിയത്. പത്തിയൂർ ഗ്രാമപഞ്ചായത്തും കാർഷിക ഭവനും സംയുക്തമായാണ് ഗ്രാമവിള പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 12 വാർഡുകളിലായി നടന്ന കൃഷിയിൽ ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷി ചെയ്തത്. 10 ഹെക്ടറിലായി 24,700 തൊഴിൽ ദിനങ്ങളാണ് ഇതിലൂടെ ലഭിച്ചത്. ഗ്രാമവിള എന്ന പേരിൽ തൊഴിലുറപ്പിലെ സഹോദരിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൂടുതലായി കൃഷി ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അവർ നേരത്തെ അതിനാവശ്യമായ വിത്ത് നൽകി, അല്ലെങ്കിൽ ഇത് ഓരോ ഇടങ്ങളിലും അത് കൃഷി ചെയ്തിട്ട് അത് തിരിച്ചു തരണം എന്ന് പറഞ്ഞു. ബാക്കിയുണ്ടാകുന്ന വിളവ് അവർക്ക് വിൽപ്പനയായി അവർ പണം കൊടുത്ത് വാങ്ങുമെന്നായിരുന്നു പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നത്. നമുക്ക് ആവശ്യമായ ഭക്ഷണം നമ്മുടെ നാട്ടിൽ തന്നെ പരമാവധി ഉണ്ടാക്കുക എന്നതാണ് ഈ പറഞ്ഞ ഗ്രാമവിളയിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതൊരു വലിയ ആശയമാണ്. ഒരു ആശയം യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നുള്ളൊരു സന്തോഷകരമായ കാര്യമാണ്. വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ കിറ്റുകളായി പഞ്ചായത്തിലെ കുടുംബങ്ങൾക്ക് തന്നെ വിൽപ്പനയും നടത്തി. സ്ഥലപരിമിതിയുള്ള ഇടങ്ങളിൽ ഗ്രോ ബാഗ് ഉപയോഗിച്ചും കൃഷി വ്യാപിപ്പിക്കാൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ന്യൂസ് മലയാളം, ആലപ്പുഴ.